നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് എരുമപ്പെട്ടി ഉമാമഹേശ്വര നൃത്തവിദ്യാലയം ഒരുക്കിയ ബൊമ്മക്കൊലു പ്രദർശനം ഭക്തിസാന്ദ്രമായി. ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗത്തിലുമുള്ള രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നൃത്താധ്യാപികയും ചേർന്നാണ് ബൊമ്മക്കൊലു തയ്യാറാക്കിയിരിക്കുന്നത്. മഹിഷാസുര നിഗ്രഹത്തിനായി 33 കോടി ദൈവങ്ങളുടെയും ശക്തി ഒരുമിച്ചെടുത്ത് പ്രകൃതിയായ ദേവിക്ക് നൽകിയെന്നാണ് പൗരാണിക സങ്കല്പം. സമീപകാലത്തായി പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രകൃതിയെ സ്നേഹിക്കേണ്ടത് അത്യാവശ്യമാണെന്ന സന്ദേശമാണ് ഉമാമഹേശ്വര നൃത്തവിദ്യാലയം നൽകുന്നത്. അധ്യാപിക മഞ്ജുഷ സുരേഷിന്റെ നേതൃത്വത്തിൽ നൃത്തം അഭ്യസിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഒരുമിച്ചാണ് ബൊമ്മക്കൊലു ഒരുക്കിയത്. പ്രധാനമായിട്ടും ഒരു മഹോത്സവം കൊണ്ടാടുന്നത് എന്തുകൊണ്ടെന്നാൽ വയനാട് ദുരന്തമുണ്ടായത് നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളുടെ ബന്ധുമിത്രാദികളും കൂടെ അതിനകത്ത് ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പാരൻസും കുട്ടികളും ഞാനും ഉൾപ്പെടെ ഞങ്ങൾ 3 വിഭാഗക്കാരും കൂടെ ചേർന്നെടുത്ത മുസ്ലിം കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും അവരവരുടെ വീടുകളിൽ നിന്ന് ബൊമ്മക്കൊലുവിനനുസൃതമായ ബൊമ്മകൾ വാങ്ങിച്ചു കൊണ്ടുവരികയും അത് യഥോചിതം ഓരോ പടികളിലും ഞങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. 10 പേരുടെ പ്രാർത്ഥന കൊണ്ട് മറ്റു 10 പേർക്ക് നന്മ വരികയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് ഞങ്ങൾ രക്ഷിതാക്കളും കുട്ടികളും അധ്യാപികയായി ഞാനും അതിന് പ്രോത്സാഹനം കൊടുക്കുന്നു. 5 പടികളിലായാണ് ബൊമ്മക്കൊലു തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യ പടിയിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരും, രണ്ടാമത്തെ പടിയിൽ അഷ്ടലക്ഷ്മിമാരോട് കൂടിയ സരസ്വതി ദേവിയും, 3ാമത്തെ തട്ടിൽ ദശാവതാരവും മണ്ണുകൊണ്ടുള്ളതും സിറാമിക് ബൊമ്മകളും, 4ാമത്തെ തട്ടിൽ ബ്രാസ് ടൈപ്പ് ബൊമ്മകളും, 5ാമത്തെ തട്ടിൽ കല്യാണ സെറ്റും വെച്ചാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇതിന് നടുവിലായി കുട്ടികൾ സ്വയം നിർമ്മിച്ച ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ബൊമ്മക്കൊലു അലങ്കരിക്കുന്നതിനായി മൂകാംബികയിൽ നിന്നുമാണ് ദുർഗ, ലക്ഷ്മി, സരസ്വതി വിഗ്രഹങ്ങൾ കുട്ടികൾ കൊണ്ടുവന്നിരിക്കുന്നത്. 9 ദിവസം ദേവിക്ക് ചാർത്തുവാൻ 9 തരത്തിലുള്ള ആടയാഭരണങ്ങളും വസ്ത്രങ്ങളും കരുതിയിട്ടുണ്ട്. വിജയദശമി വരെ എല്ലാ ദിവസവും കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പാട്ട് കച്ചേരിയും നൃത്തനൃത്യങ്ങളും അരങ്ങേറും. TCV എരുമപ്പെട്ടി.